നമസ്കാരം. കെ എസ് ആർ ടി സി, ശരിക്കും അത് കെ എസ് ആർ ടി സി അല്ല, കെ യു ആർ ടി സി ആണ്. കെ എസ് ആർ ടി സി ഒക്കെ കർണാടകക്കാർ കൊണ്ടുപോയി, സ്വന്തം പേര് പോലും നിലനിർത്താൻ സാധിക്കാത്ത ഒരു പ്രസ്ഥാനമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ പ്രസ്ഥാനം, ഏറ്റവും കൂടുതൽ ജീവനക്കാർ ജോലി ചെയ്യുന്ന, ശമ്പളമൊന്നും കൃത്യമായി കിട്ടാതെ പെൻഷൻ കിട്ടാതെയൊക്കെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനം എങ്ങനെ ഇങ്ങനെയായി എന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ വിശദമായി വാർത്ത നൽകിയിരുന്നു. യൂണിയൻകാർ ഭരിച്ച് മുടിച്ച് തേച്ച് കഴുകിയ പ്രസ്ഥാനമാണ് കെ എസ് ആർ ടി സി. കെ എസ് ആർ ടി സി തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ ഏതാണ്ട് ഒരു 4-5 മണിക്കൂറോളം വലിയ മിന്നൽ പണിമുടക്കും. ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ജീവൻ വരെ നഷ്ടമായി അവിടെ ബസ് കാത്തുനിന്ന്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും കെ എസ് ആർ ടി സി കാർ സമരം ചെയ്യും, അത്രേ പുതിയ ഭീഷണിയാണ്. ഇവർക്ക് നാണമില്ലേ? ഈ ജീവനക്കാർക്കും യൂണിയൻകാർക്കും, യൂണിയൻകാരാണ് ഇതിനൊക്കെ മുൻകൈ എടുത്ത് ഇറങ്ങുന്നത്. യൂണിയൻകാർക്ക്, പ്രത്യേകിച്ചും ഇടതുപക്ഷ സി ഐ ടി യു യൂണിയൻകാർക്ക്, എ ഐ ടി സി യൂണിയൻകാർക്ക് ഒരു വിചാരമുണ്ട്, ഞങ്ങളാണ് ഭരിക്കുന്നത്, ഞങ്ങൾ എന്തും ചെയ്യും, ഞങ്ങളാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്ന അഹങ്കാരമാണ് ഇവിടുത്തെ ഇടതുപക്ഷ യൂണിയൻകാർക്ക്. കെ എസ് ആർ ടി സിയിലെ അവർക്ക് മാടമ്പിമാരായി തമ്പുരാക്കന്മാരായി ഞെളിഞ്ഞിരിക്കണം, പണിയെടുക്കാൻ കഴിയില്ല, പാവപ്പെട്ട ജീവനക്കാർ കഷ്ടപ്പെട്ടുകൊള്ളുക, അല്ലെങ്കിൽ ജീവനക്കാരുടെ കുടുംബത്തിന് ബുദ്ധിമുട്ടായിക്കൊള്ളുക, അതുതന്നെയാണ് അവരുടെ ലക്ഷ്യം. അവർക്ക് പല രീതിയിൽ യൂണിയൻകാർ ജീവനക്കാരിൽ നിന്ന് പണം പിരിക്കുന്നുണ്ട്, യൂണിയൻ ഫണ്ടെന്ന് പറഞ്ഞ്, അതുപോലെ വിവിധ ആവശ്യങ്ങൾക്ക് ഓരോ മീറ്റിംഗ് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് പണം പിരിക്കുന്നുണ്ട്. അതൊക്കെ ഭംഗിയായി വെട്ടിച്ച് വീട്ടിൽ കൊണ്ടുപോകുന്നുമുണ്ട്, തിന്നുന്നുമുണ്ട്. നമുക്ക് വ്യക്തമായിട്ടറിയാം, വ്യക്തമായിട്ട് പല യൂണിയൻകാരും നേരിട്ട് തന്നെ യൂണിയനിൽ നിന്ന് പുറത്തു വന്ന ശേഷം നമ്മളോട് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തലസ്ഥാനത്ത് ഒരു യാത്രക്കാരൻ്റെ മരണത്തിനിടയാക്കിയ പണിമുടക്കിൽ പങ്കെടുത്ത കെ എസ് ആർ ടി സി ജീവനക്കാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതടക്കം നടപടിയുണ്ടായാൽ അനിശ്ചിതകാല സമരത്തിനാണ് തൊഴിലാളി സംഘടനകൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ മാസം 11 മുതൽ, മാർച്ച് 11 മുതൽ സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുകളും പണിമുടക്കുകയാണ്. അപ്പോൾ അതിനൊപ്പം തന്നെ ഇവന്മാരും ഈ കെ എസ് ആർ ടി സിക്കാരും പണിമുടക്കാൻ തയ്യാറെടുക്കുകയാണ്. ഈ ഒരു പ്രസ്ഥാനത്തെ ഇങ്ങനെയാക്കി ആരും ചോദിക്കാനില്ലാതെ ആരും ഉത്തരവാദിത്വമില്ലാതെ ആക്കി മാറ്റിയതിന് പിന്നിൽ ഈ വൃത്തികെട്ട യൂണിയൻ പ്രസ്ഥാനങ്ങളാണ്, യൂണിയൻ നേതാക്കളാണ്. മിന്നൽ പണിമുടക്കിൽ പങ്കെടുത്തു. ഈ മിന്നൽ പണിമുടക്ക് ചുമ്മാ പണിമുടക്കില്ലല്ലോ, യൂണിയൻകാർ പറഞ്ഞിട്ടാണ് ജീവനക്കാർ പണിമുടക്ക് നടത്തിയത്. അപ്പോൾ ജീവനക്കാർക്ക് ബുദ്ധിമുട്ടായിക്കോട്ടെ, അവരെ കൊണ്ട് സമരം ചെയ്യിപ്പിച്ച്, അവരെ മുന്നിൽ നിന്ന് നിർത്തി സമരം ചെയ്യിപ്പിച്ചിട്ട് യൂണിയൻകാർക്ക് പ്രശ്നമൊന്നുമില്ല, എന്തെങ്കിലും നടപടിയോ കാര്യങ്ങളോ വരികയാണെങ്കിൽ ഈ ജീവനക്കാർക്ക് ഇരുന്നോട്ടെ, അവർക്ക് ഈ അവശ്യ സർവീസ് സേവന നിയമപ്രകാരമൊക്കെ നടപടി വരികയാണെങ്കിൽ അവർക്ക് ഇരുന്നോട്ടെ, എല്ലാം അവരുടെ തലയിൽ കെട്ടിവെക്കുക, യൂണിയൻകാർ എങ്ങനെയെങ്കിലും അതിൽ നിന്ന് തടിയൂരും. നമ്മൾ എയർ ഇന്ത്യയുടെ കാര്യമൊക്കെ ഇവിടെ ഇടതുപക്ഷ യൂണിയൻകാരൊക്കെ കിടന്ന് ഒച്ച വയ്ക്കുന്നുണ്ട്, എയർ ഇന്ത്യ ബി എസ് എൻ എൽ എന്നൊക്കെ പറഞ്ഞ്. ഇവിടെയും ഈ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുടെയും ഇതുപോലെയുള്ള യൂണിയൻ ഭരണങ്ങളുമാണ് ഇത്തരത്തിൽ ഈ പ്രസ്ഥാനങ്ങളെയും എയർ ഇന്ത്യയെയും ബി എസ് എൻ എല്ലിനെയും ഒക്കെ ഈ പരുവത്തിലാക്കിയത്. എന്തായാലും കെ എസ് ആർ ടി സിക്ക് ഉള്ളത്ര പ്രതിസന്ധി എയർ ഇന്ത്യക്കോ ബി എസ് എൻ എല്ലിനോ ഉണ്ടെന്ന് തോന്നുന്നില്ല. കൃത്യമായ ഇടപെടൽ കേന്ദ്ര സർക്കാർ ഈ ഒരു മേഖലകളിൽ നടത്തുന്നുണ്ട്. ധനകാര്യവകുപ്പ്, കേന്ദ്ര ധനകാര്യവകുപ്പ് നടത്തുന്നുണ്ട്, അതുപോലെ സിവിൽ ഏവിയേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്നുണ്ട്. അതുകൊണ്ടെങ്കിലും ഇത്തരത്തിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. ബി എസ് എൻ എല്ലിലെയൊക്കെ ജീവനക്കാർ, പണ്ട് സ്വകാര്യ സർവീസുകൾക്ക് വേണ്ടി ടവർ ഓഫ് ചെയ്ത് കൊടുക്കുന്ന ജീവനക്കാർ വരെ, സെക്കൻഡറി സ്വിച്ചിങ് എഞ്ചിനീയേഴ്സ് വരെ പല സ്ഥലങ്ങളിലും പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ ഉദ്യോഗസ്ഥരും അതുപോലെയുള്ള യൂണിയൻകാരും ആണ് ഈ പ്രസ്ഥാനങ്ങളെയൊക്കെ തകർത്ത് ഇല്ലാതാക്കുന്നത്. ഇനിയിപ്പോൾ സമരം കൂടെ തുടങ്ങിക്കഴിഞ്ഞാൽ ജീവനക്കാരും വലയും, അവരും പട്ടിണി, എന്തെങ്കിലും നടപടി വരികയാണെങ്കിൽ അതും ആയി, ഒപ്പം പാവപ്പെട്ട യാത്രക്കാരും ബുദ്ധിമുട്ടിലായി. ഓർത്തു നോക്കൂ, ഒരു വീട്ടിലിപ്പോൾ മിനിമം 3 വണ്ടിയെങ്കിലും കാണും, 2 2-വീലറും 1 4-വീലറും, അല്ലെങ്കിൽ 2 2-വീലർ, അല്ലെങ്കിൽ 2-3 2-വീലർ ഉറപ്പായിട്ടും കാണും. അപ്പോൾ ഈ കെ എസ് ആർ ടി സി പോലെയുള്ള പൊതുമേഖലാ പ്രസ്ഥാനത്തെ ആശ്രയിക്കുന്നവരാണ് സാധാരണക്കാരിൽ സാധാരണക്കാരായ പാവപ്പെട്ട മനുഷ്യരാണ്. ദൂരെ ഓഫീസിൽ യാത്ര ചെയ്യാനായിട്ട്, ജോലിക്ക് പോകാനായിട്ട് പ്രത്യേകിച്ചും സ്ത്രീകൾ ഒക്കെയാണ് ഇതിനെ ആശ്രയിക്കുന്നത്. അപ്പോൾ അവരെ കൂടി ബുദ്ധിമുട്ടിക്കലല്ലേ ഈ ചെയ്യുന്നത്? ഇനിയിപ്പോൾ പണിമുടക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ജനങ്ങൾ എന്ത് ചെയ്യും? യൂണിയൻകാർക്കൊന്നും നഷ്ടപ്പെടാനില്ല, അവർക്കൊന്നും പോകാനില്ല, അവർക്ക് കിട്ടേണ്ടതൊക്കെ പിരിവായിട്ടും അല്ലാതെയും കൈക്കൂലിയായിട്ടും ഒക്കെ കൃത്യമായി കിട്ടിക്കൊണ്ടിരിക്കും. പണിമുടക്കിൻ്റെ ഭാഗമായി റോഡിൽ നിർത്തിയിട്ട 70 ബസ്സുകളിലെ ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കുമെതിരെ വകുപ്പ് തല നടപടി സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ ഗതാഗതമന്ത്രി അറിയിച്ചിരിക്കുന്നത്. അല്ല, ഗതാഗതമന്ത്രി ഈ ഒരു കാര്യത്തിലെങ്കിലും ഇത്തരത്തിൽ അഭിപ്രായ പ്രകടനം നടത്തിയത് സന്തോഷം. അങ്ങേക്ക് ഈ ഒരു സ്ഥാപനത്തെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കാൻ പറ്റുമോ അറിയില്ല. താങ്കൾ പ്രവർത്തിക്കുന്നത് ഇങ്ങനെയല്ല ഒരു ഗതാഗതമന്ത്രി പ്രതികരിക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടത്. ടോമിൻ തച്ചങ്കരിയെ മാറ്റി, യൂണിയൻകാർക്ക് എതിരായിട്ട് നിന്നു, യൂണിയൻകാരോട് പോയി ജോലിയെടുക്കാൻ പറഞ്ഞു, കണ്ടക്ടർമാരും ഡ്രൈവർമാരും അടങ്ങുന്നവർ യൂണിയൻ നേതാക്കളായിട്ട് വിസ്തരിച്ച് കസേരയിൽ കയറി കാലുമേ കാലും കയറ്റി ഇരുന്ന് കഴിഞ്ഞപ്പോൾ തച്ചങ്കരി പറഞ്ഞു പോയി പണിയെടുക്കാൻ. അതൊന്നും ഇഷ്ടപ്പെട്ടില്ല, ഉടനെ ഇടപെട്ടു, അദ്ദേഹത്തെ മാറ്റി. നന്നാവാൻ സമ്മതിക്കില്ല, നന്നാക്കാൻ സമ്മതിക്കില്ല. കെ എസ് ആർ ടി സിയെ മുടിപ്പിച്ച് തേച്ച് കഴുകും.
ഇതേപോലെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ സർവീസുകളാണ് തമിഴ്നാട്ടിലും കർണാടകയിലും ഒക്കെ ഓടുന്നത്. നമ്മുടെ എത്രയും ബസ് ഫെയർ പോലും, ബസ് കൂലി പോലും നമ്മുടെ എത്രയും ഇല്ല. അവരുടെ മിനിമം ഇപ്പോഴും 4 രൂപയോ 5 രൂപയോ മറ്റെയാണ്, നമ്മുടെ ഇപ്പോൾ 10 രൂപയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ രീതിയിലാണ് കാര്യങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയ്ക്ക് ഒരു സമരം കൂടി തള്ളിക്കയറ്റി അങ്ങ് എല്ലാം അങ്ങ് കുശാലായി എന്നുള്ള ധാരണയിലാണ് ഈ യൂണിയൻകാരും ഇടതുപക്ഷ യൂണിയൻകാരും അതുപോലെ ചില ഉദ്യോഗസ്ഥ പരീക്ഷകളും ഇരിക്കുന്നത്. വളരെ സങ്കടകരമായ ഒരവസ്ഥയിലാണ് ഈ കാര്യങ്ങൾ. സമരവുമായി ബന്ധപ്പെട്ട് പോലീസിന് വീഴ്ചയുണ്ടായിട്ടില്ല എന്ന് സിറ്റി പോലീസ് കമ്മീഷണർ കളക്ടറെ അറിയിച്ചിട്ടുണ്ട്. കളക്ടർ ഈ ഒരു വിഷയത്തിൽ ജില്ലാ കളക്ടർ വിശദമായ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ജീവനക്കാർ സമരം ചെയ്യുകയാണെങ്കിൽ അവശ്യ സർവീസ് നിയമപ്രകാരം, അതായത് എസ്മ പ്രകാരം, കൃത്യമായി തന്നെ നടപടി ഉണ്ടാകുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. പിന്നെ ടിക്കറ്റ് ചാർജ് വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞ് സ്വകാര്യ ബസ്സുകളും സമരം ചെയ്യാൻ ഒരുങ്ങുകയാണ്. 11-ാം തീയതി മുതൽ ഇവിടെ മനുഷ്യന് യാത്ര ചെയ്യാൻ ഇവർ സമ്മതിക്കില്ല. KSRTC എന്ന് പറഞ്ഞാൽ സാധാരണ ജനങ്ങളുടെ വണ്ടി, നമ്മുടെ ആനവണ്ടി, അത് ഇങ്ങനെയാക്കി തീർത്തതിൽ സങ്കടമുണ്ട്. ഇനിയും ഇതിങ്ങനൊക്കെ തന്നെ ആവുകയുള്ളൂ, ഇനിയും കൂടുതൽ പ്രശ്നങ്ങളുണ്ടായി ഈ സ്ഥാപനം മിക്കവാറും അടച്ചു പൂട്ടാനാണ് സാധ്യത. ഇവിടെ ഒരു സർക്കാരുണ്ട്, ഗതാഗതമന്ത്രിയുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്, മറ്റ് സംവിധാനങ്ങളുണ്ട്. എന്ത് പ്രയോജനം? ഒരു പ്രയോജനവുമില്ല. ഇത് നശിച്ച് നാറാണക്കല്ല് പിടിക്കും എന്നുറപ്പാണ്. ആരെങ്കിലും വന്ന് ഇതിനെയൊന്ന് KSRTCയെ ഒന്ന് രക്ഷപ്പെടുത്തിയെടുത്താൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു പോകുന്നു. അല്ല, നമുക്ക് പറയാനല്ലേ പറ്റൂ. വെബ് ഡെസ്ക് തത്വമേ ന്യൂസ്.